ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കഫക്കെട്ട് മാറാനായിട്ടുള്ളൊരു ടിപ്പാണ്. കഫക്കെട്ട്, അതുപോലെ നമ്മുടെ തൊണ്ടവേദന, തൊണ്ടയിലുണ്ടാകുന്ന ഒരു കിരികിരിപ്പ്, അതുപോലെ ചുമ, ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി വെച്ചിട്ട് ഞാനൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പായിരുന്നു അത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ടിപ്പ് തയ്യാറാക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഇത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊരു കല്ല് വെച്ചിട്ടോ, അമ്മിയുടെ ചെറിയ കുട്ടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കിതൊന്ന് കുത്തി ചതച്ചിട്ട് അതിൻ്റെ നീര് കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളം തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇല്ലാതെയാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിതിലോട്ട് ആദ്യം ആവശ്യമുള്ളത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണൊക്കെ കുരുമുളക് ചേർക്കുന്നുണ്ട്. നമുക്കിത് കഴിക്കാനുള്ള ആ ഒരു എരിവിൻ്റെ പാകത്തിനുള്ള അത്രയും കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഇല്ല, അതിലും കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതിലോട്ട് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. നമുക്കൊരു 1 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ ഈ ഒരു നീര്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർക്കേണ്ട ഒരു മഞ്ഞൾപ്പൊടിയുടെ അളവ് നമുക്കിതിലോട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മരുന്ന് റെഡിയായി. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ ഒരല്പം മധുരത്തിനായിട്ട് അല്പം തേന് ചേർക്കാം. തേനും നല്ലതാണ്. ഈ ഒരു കഫക്കെട്ടിനും ഇതിനൊക്കെ മരുന്ന് തയ്യാറാക്കുന്ന കൂട്ടിലൊക്കെ തേൻ ചേർക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതാണ് തേൻ ചേർക്കുന്നത്. അപ്പോൾ അല്പം തേനുണ്ടെങ്കിൽ അല്പം തേന് നമുക്കിതിലോട്ട് ചേർക്കാം. ശർക്കരയോ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ പഞ്ചസാര ചേർക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ 2 നേരം കഴിക്കാം. രാവിലെയും വൈകുന്നേരം, ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പായിട്ട് നമുക്കിത് കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം നമ്മൾ വേറൊന്നും കഴിക്കരുത്. വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതൊരു 2 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ ഒരു 4 ദിവസം തുടർച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ കഫമൊക്കെ ഇളകിപ്പോരും. അതുപോലെ തൊണ്ടവേദനയ്ക്കൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്